ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നന്നായിട്ട് സർവത്ത് ഉണ്ടാക്കുന്ന വിധം പരിചയപ്പെടാം. നമ്മുടെ വീടിന് ചുറ്റുമുള്ള പാടത്തും പറമ്പിലൊക്കെ ആയിട്ട് നന്നാരിയുടെ ചെടി കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന നന്നാരിയുടെ ചെടി. ഇതിൻ്റെ വേരാണ് നമുക്ക് ആവശ്യം. അതിനായി അത് നമ്മൾ കുഴിച്ചെടുക്കേണ്ട. അപ്പോൾ നമുക്ക് കിട്ടിയ നന്നാരി നന്നായിട്ട് വെള്ളത്തിൽ ഇതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത നന്നായിയുടെ വേര് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര എടുത്ത് അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള ഒഴി മാത്രം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നന്നാരി സർവ് തയ്യാറാക്കുന്നതിന് വേണ്ടി അടുപ്പ് കൂട്ടാം. അതിന് മുകളിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ കുറുക്കിയെടുക്കുക.
നന്നായിട്ട് കുറുകിയതിന് ശേഷം വീണ്ടും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും കൂട്ടിയ ലായനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നന്നാരിയുടെ വേരുകളും ഇതുപോലെ നേരത്തെ കോട്ടൻ തുണി കിഴിയായി, എന്നിട്ട് ആ കിഴി ആ പാത്രത്തിലോട്ട് ഇറക്കി വെക്കും. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ കാണുന്ന മുട്ടയുടെ വെള്ള ഇത് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ നന്നാരി സർപ്പത്തിൻ്റെ സത്ത് റെഡി, എന്നിട്ടത് അടുപ്പിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. നല്ലപോലെ ചൂടാറിയ ശേഷം അത് നല്ലപോലെ അരിച്ചെടുത്ത് ഒരു കുപ്പിയിലേക്കോ ഇതുപോലെ പാത്രങ്ങളിലേക്കോ മാറ്റിയെടുക്കാവുന്നതാണ്. നന്നാരി സർവത്ത് ഉണ്ടാക്കാൻ നമുക്ക് ഈ മിശ്രിതം ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ചെടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത് ഉപയോഗിക്കാം. നന്നാരി സർവത്ത് റെഡി.